Hello friends, എല്ലാവർക്കും മാക്സ് ട്വിസ്റ്റ് മീഡിയയിലേക്ക് വീണ്ടും സ്വാഗതം. സോ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഞാനൊരു പുതിയ ഹെൽമെറ്റ് മേടിച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും നാൾ യൂസ് ചെയ്തിരുന്ന ഹെൽമെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓപ്പൺ ഫേസ് ആയിരുന്നു. അത് THൻ്റെ ഒരു ഓപ്പൺ ഫേസ് ഹെൽമെറ്റാണ് ഇത്രയും നാൾ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് എന്താ പറയുക, നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് ഒരുപാട് വിൻഡ് ഇതൊക്കെ ഒന്നും പ്രൊട്ടക്ഷനും അങ്ങനെയൊന്നും തന്നെ ഇല്ല. അതിൽ ഒത്തിരി പൊടി അടിക്കുന്നുണ്ടായിരുന്നു. അതിൽ കുറച്ച് മൈഗ്രൈൻ ഇഷ്യൂ എനിക്കുള്ള കാരണം പൊടി കാരണം എനിക്ക് തലവേദന വരുന്നുണ്ടായിരുന്നു. സോ അതുകൊണ്ട് കാരണം തന്നെ ഞാനിപ്പോൾ ഒരു പുതിയ ഹെൽമെറ്റ് മേടിക്കുകയാണ് ചെയ്തത്. സോ ഹെൽമെറ്റ് നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. സോ ഇതാണ് നമ്മുടെ ഹെൽമെറ്റ്. MDയുടെ ഹെൽമെറ്റാണ് വരുന്നത്. സോ ഞാൻ മേടിച്ചത് MDയുടെ ഹമ്മർ എന്ന് പറഞ്ഞൊരു മോഡലാണ്. സോ നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. സോ ഇതുപോലത്തെ നല്ലൊരു ക്യാരിങ് കേസ് ഒരു കവറിനകത്തൊക്കെ അത് വരുന്നുണ്ട്. ജസ്റ്റ് പ്രൊട്ടക്റ്റ് തന്നെയാണ്, അത് യൂസൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഹെൽമെറ്റ് വാങ്ങിച്ചപ്പോൾ കിട്ടിയെന്നേ ഉള്ളൂ. സോ അപ്പോൾ നമുക്ക് സോ ഇതാണ് നമ്മുടെ ഹെൽമെറ്റ് എന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഗ്രാഫിക്സ് ഒറ്റാക്ക് എന്ന മോഡലാണ് ഇതെന്ന് പറഞ്ഞാൽ. ഒറ്റാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രാഫിക്സാണ് ഇതിന് വരുന്നത്. പിന്നെ മാത്രമല്ല ഇതിൻ്റെ പ്രൈസ് വരുന്നത് 5250 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ കാണാനൊക്കെ വളരെ നല്ല ഭംഗിയുള്ള ഒരു ഹെൽമെറ്റാണ്. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള പ്രൊട്ടക്ഷൻ എല്ലാം കിട്ടുന്നുണ്ട്. റിമൂവബിളാണ് നമ്മളെ പാഡിംഗ് ഒക്കെ. നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ വരുന്ന എല്ലാ പ്രീമിയം നല്ലൊരു 5000+ അല്ലെങ്കിൽ 4000+ ഹെൽമെറ്റിനൊക്കെ നമുക്ക് റിമൂവൽ ആയിട്ടുള്ള പാഡിങ് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിന് ഒറ്റ പ്രശ്നം പറഞ്ഞാൽ നമുക്ക് ഡബിൾ ഡി റിംഗ് അല്ല വരുന്നത്. അതിന് വരെ നമുക്കൊരു ഈസി റാച്ചറ്റ് സെറ്റപ്പാണ് വരുന്നത്. സോ എനിക്ക് അത്ര ഇഷ്ടമല്ല. എന്നാലും ഈ ഒരു പ്രൈസ് മുതൽ നമുക്ക് മാത്രമല്ല ഇതിനൊക്കെ ഇപ്പോൾ ട്രാക്ക് യൂസ് പറ്റുന്ന ഒരു ഹെൽമെറ്റ് അല്ല. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ ആക്കുന്നത്. ട്രാക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെൽമെറ്റ് മാത്രമാണ് നമുക്ക് ഡബിൾ ഡി റിംഗ് വരുന്നത്. സോ പിന്നെ നമുക്ക് വരുന്ന ഇവിടെ നിങ്ങൾക്ക് ഇവിടെ 2 പോർഷൻ കാണാം. സോ ഇവിടെ നമുക്ക് 2 അറ്റാച്ച്മെൻറ്റ് വരുന്നുണ്ട്. സോ ഇത് നമ്മുടെ എൻ്റെ വാറണ്ടി കാർഡ് ഇതൊക്കെയാണ്. സോ ഇതിലാണ് എൻ്റെ വാറണ്ടി. 2 വർഷത്തെ വാറണ്ടി നമുക്ക് വരുന്നുണ്ട്. സോ നമ്മൾ അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്താണ് വരുന്നത്. ഉണ്ടല്ലോ ഈ 2 അറ്റാച്ച്മെൻറ്റ്. സോ ഇങ്ങനെ 2 അറ്റാച്ച്മെൻറ്റ് വരും. സോ അതായത് നമ്മുടെ ഹെൽമെറ്റിൻ്റെ ഇവിടെയായിട്ട് 2 അറ്റാച്ച്മെൻറ്റ് ഇതുപോലെയും ഈ സൈഡും അപ്പുറത്തും വരും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അഡീഷണൽ ഒരു അറ്റാച്ച്മെൻറ്റും കൂടെ ഉണ്ട്. സോ ഇതാണ് നമ്മുടെ അറ്റാച്ച്മെൻറ്റ്. സോ ഇതാണ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്ന അറ്റാച്ച്മെൻറ്റ്. ഇതാണ് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ഹോളിൽ അലൈൻ ചെയ്ത് ഇവിടുത്തെ ഹോളിൽ നമുക്ക് അലൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ക്ലിപ്പ് ചെയ്യാൻ പറ്റും. സോ ഇതാണ് നമ്മൾ അപ്പോഴത്തെ പ്രൊഫൈൽ. നമ്മൾ അറ്റാച്ച്മെൻറ്റ് കഴിഞ്ഞാൽ വളരെ സ്പോട്ട് ചെയ്യാം. നമുക്കൊരു നല്ലൊരു അടിപൊളി ഇത് വരുന്നുണ്ട്, ഒരു സ്പോയിലർ വരുന്നുണ്ട്. സോ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെൽമെറ്റാണ്. മാത്രമല്ല നമുക്ക് പെയിൻറ്റിനൊന്നും വാറണ്ടി വരുന്നില്ല, പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള പെയിൻറ്റാണ്. ഉടനെ പെട്ടെന്ന് നമുക്ക് ഡാമേജ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഓവറോൾ നല്ലൊരു ഗ്രാഫിക്സൊക്കെയാണ് ഇതിൽ വരുന്നത്. പിന്നെ നമുക്കിതിൽ ഷാർപ്പ് റേറ്റിംഗ് ഒക്കെ ഉണ്ടെന്ന് അവർ പറഞ്ഞു. ഒരു 5 4 ഒക്കെ ഉണ്ടെന്ന് അവർ പറഞ്ഞു ഷാർപ്പ് റേറ്റിംഗ്. പക്ഷേ ഇതിൽ ഞാനൊന്നും കാണുന്നില്ല. എത്ര വാലിഡ് ആണെന്ന് എനിക്കറിയില്ല. ഇൻഫർമേഷൻ നല്ലതായിരിക്കും. ഒരുവിധം MDയുടെ എല്ലാ ഹെൽമെറ്റും നല്ല ക്വാളിറ്റിയുള്ള ഹെൽമെറ്റാണ് വരുന്നത്. പിന്നെ നമുക്കിവിടെ അത്യാവശ്യം നമുക്ക് ഇവിടെ തന്നെ ലേബിൾ ഇട്ടുണ്ട് ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സാണ് വരുന്നതെന്നുള്ളത്. അതിൽ ആദ്യം തന്നെ വരുന്നത് നമുക്ക് ആൻറ്റി സ്ക്രാച്ച് എന്നൊരു ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് തോന്നുന്നു വൈസറിലായിരിക്കും ആൻറ്റി സ്ക്രാച്ച് വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് ക്വിക്ക് റിലീസ്, അതായത് ഇതാണ് നമ്മളെ ക്വിക്ക് റിലീസായിട്ട് വരുന്നത്. പിന്നെ നമുക്ക് അടുത്ത നെക്സ്റ്റ് വരുന്നത് തിക്നെസ്, അതായത് നമ്മുടെ 2.2 മില്ലിമീറ്റർ ആയിരിക്കാം തിക്നെസ് പറയുന്നത്. അത് ഈ ബാൻഡിൻ്റെ ആയിരിക്കാം തിക്നെസ് അവർ പറയുന്നത്, അല്ലെങ്കിൽ ഷെല്ലിൻ്റെ ആയിരിക്കാം. ഷെല്ലല്ല, നമ്മുടെ ഈ വൈസറിൻ്റെ ആയിരിക്കാം പറയുന്നത്. പിന്നെ PC ലെൻസ്, അത് ചിലപ്പോൾ ഒപ്റ്റിക്കലി കറക്റ്റ് ചെയ്തിട്ടുണ്ടാകും നമ്മളെ ഈ ലെൻസ്. നമ്മളെ ഈ വൈസറിൻ്റെ ഒപ്റ്റിക്കലി, കാരണം നമുക്ക് വിഷൻ നമുക്ക് ഇത് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് കൺവേർജ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. സോ അതവർ കറക്റ്റ് ചെയ്തിട്ടുണ്ടാകും. സോ അതാണ് അവരവിടെ പറയുന്നത്. പിന്നെ പിൻ ലോക്ക് റെഡിയാണ്. പിന്നെ എന്തൊക്കെയാണ് അവർ പറയുന്നുണ്ട് ഇതിൽ. സോ ഞാൻ അതിലോട്ടൊന്നും കിടക്കുന്നില്ല. ഞാൻ മേടിച്ച സൈസ് എന്ന് പറഞ്ഞാൽ മീഡിയമാണ്. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ ഹെൽമെറ്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ഹെൽമെറ്റാണ്. മാത്രമല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അതാണ് മെയിൻ പോയിന്റ്. കാരണം ഈ ഹെൽമെറ്റ് മേടിക്കാനൊരു കാരണം അതായിരുന്നു. ലൈറ്റ് വെയിറ്റ് ആണ്. 1450 ഗ്രാമാണ് ഇതിന് വരുന്നത്. എത്ര ലൈറ്റ് ആണെന്ന് വെച്ചാൽ അല്ല. കാര്യം എൻ്റെ ഓപ്ഷൻ 2ആയിരുന്നു, SA2ഉം പിന്നെ ഇത്. SA2ന് ഇതിനെക്കാട്ടി 2000 രൂപ കുറവാണ്. അതല്ല വെയിറ്റിൽ ഒരു 100 ഗ്രാമോളം നമുക്ക് കുറവുണ്ട്. പക്ഷേ അവിടെ ചെന്നപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഷെൽ ക്വാളിറ്റിയും കുറച്ചുകൂടെ പ്രൊട്ടക്ഷൻ നമുക്ക് വേണമല്ലോ. സോ അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് വന്നത്. അതുപോലെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. കാരണം ഈ ഗ്രാഫിക്സ് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഈ ഹെൽമെറ്റിനെ വാങ്ങിക്കുന്നത്. പിന്നെ നമുക്കിവിടെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ലോക്കിംഗ് സിസ്റ്റം കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വൈസർ അടച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലോക്കാവും. സോ ഇങ്ങനെ നമുക്ക് ലോക്കിംഗ് സിസ്റ്റം കൂടി ഇതിൽ വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ 2 വെൻസാണുള്ളത്. ഒന്ന് ബോട്ടം ചിന്നിൽ ഒരു ചെറിയൊരു വെൻറ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ടോപ്പിലും ഒരു വെൻറ്റ് വരുന്നുണ്ട്. നമുക്കൊരു മൾട്ടി സ്റ്റേജ് ആണെന്ന് തോന്നുന്നു. എനിക്ക് ബട്ടൻ്റെ ഫീല് അങ്ങനെ എനിക്ക് തോന്നുന്നു, ഒരു മൾട്ടി സ്റ്റേജ്. സോ ഇനിയിപ്പോൾ ഇതിൻ്റെ ഫിറ്റ്മെൻറ്റ് ഞാൻ കാണിച്ചു തരാം. അതായത് ഞാനിത് വച്ച് കാണിച്ചു തരാം. സോ നമ്മൾ റാച്ചറ്റ് ഊരിയിട്ടുണ്ട്. സോ ഹെൽമെറ്റ് ഇടേണ്ടത് എപ്പോഴും നമ്മൾ ഇങ്ങനെയാണ്. അതായത് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഈ 2 സ്ട്രാപ്പിനെയും ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക.
സ്ട്രെച്ച് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ തലയിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. വളരെ ടൈറ്റാണ്, മാത്രമല്ല എൻ്റെ ചീക്സൊക്കെ നന്നായിട്ട് പ്രസ്സായിട്ടായിരിക്കുന്നത്. പിന്നെ കംഫർട്ടബിളാണ്. എനിക്കിവിടെ ഒരു 1 ഫിംഗർ ഗ്യാപ്പൊക്കെ ഉണ്ട്. സോ എനിക്ക് വലിയ ഓവർ ടൈറ്റും അല്ല ഇത്. പക്ഷേ ചിന്നിൻ്റെ എവിടെയും ബാക്കി ഓവറോൾ എനിക്ക് നല്ല പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നല്ലൊരു ഫിറ്റാണ്, അതാണ് എനിക്കിതിൽ പറയാനുള്ളത്. പിന്നെ ഒരു ആൻറ്റി അലർജറ്റിക് ഇതാണ് വരുന്നതെന്ന് തോന്നുന്നു, പാഡിങ്ങാണ് വരുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ചൊറിച്ചിലോ ഒന്നും വരത്തില്ല. കാരണം നമ്മൾ ഒരുപാട് സ്വെറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എങ്ങനെയാണെന്നുള്ള അറിയില്ല. നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാകും. സോ അതൊന്നും ഇതിലുണ്ടാവാൻ ചാൻസ് കുറവെന്നാണ് അവർ പറയുന്നത്. പിന്നെ ഞാൻ ഇതുവരെ വെച്ച് ഓടിച്ചിട്ടില്ല. സോ ഓടിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എൻ്റെ ബൈക്കിൻ്റെയോ അല്ല റിവ്യൂവിൻ്റെ കൂടെ തന്നെ ഞാൻ പറയുന്നതാണ്, ഈ ഹെൽമെറ്റിൻ്റെ ഫങ്ഷനിങ് എങ്ങനെയാണെന്നുള്ളത്. ഓവറോൾ എയർ ചാനലിങ് എനിക്ക് ബെറ്റർ ആണെന്ന് തോന്നുന്നു. കാരണം നമുക്കിവിടെ ഒരു ചാനൽ കണക്കൊരു സംഭവം കാണാൻ പറ്റും. കാര്യം എയർ ഇതുവഴി കയറി നമുക്ക് ബാക്കിൽ കൂടെ എക്സിറ്റ് ആവുന്ന കണക്ക് ഒരു ഡിസൈൻ ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇത് എത്രത്തോളം ഫങ്ഷനിലാണെന്ന് എനിക്കറിയില്ല. എന്നാലും നമുക്കതൊക്കെ എൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും. സോ ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ വല്ല ഡൗട്ട്സ് നിങ്ങൾ കമൻറ്റ് കൂടെ ചോദിക്കാവുന്നതാണ്. പിന്നെ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ എനിക്ക് പുതിയ നല്ല കണ്ടൻറ്റ്സ് എനിക്ക് വീണ്ടും കൊണ്ടുവരാനേ കഴിയത്തുള്ളൂ. സോ ഹോപ്പ് യു ആൾ ഡൂയിങ് ഗ്രേറ്റ്. ബൈ.